ഹലോ, ഇതുപോലൊരു വൈറ്റ് ബോർഡിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പിക്ചേഴ്സ് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനൊരു 3D ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഔട്ട്ലൈന് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഔട്ട്ലൈന് ചെയ്യാൻ എടുത്തിരിക്കുന്നത് വൈറ്റ് പുട്ടിയാണ്. വൈറ്റ് പുട്ടി വാട്ടറും കൂടി മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൗകര്യമുള്ള ഏതിലും സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതൽ ആയിപ്പോയ ഭാഗമെല്ലാം ഞാൻ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പെയിൻറ് നമുക്കിതിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് ഐറ്റംസ് എല്ലാം ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ബ്ലാക്ക് കളർ കൊണ്ട് ഫുള്ളൊന്ന് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇമിറ്റേഷൻ ഗോൾഡ് വെച്ചിട്ട് ഇതിനൊന്ന് സെറ്റാക്കി കൊടുക്കാം. ഒരു ബ്രഷ് വെച്ച് ഞാൻ എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി നല്ലൊരു വാൾ ഫോട്ടോ സെറ്റ് ആയിട്ടുണ്ട്.